എല്ലാവർക്കും വിയറ്റ്നാം സീരീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാറ്റ്പാ ടൗണിൽ എല്ലാവരും പുതുവർഷാഘോഷങ്ങളുടെ ഒരുക്കത്തിലാണ്. പൊങ്കലിനെന്ന പോലെ കരിമ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹാലോങ് ബേ ലാൻഹാബെ ക്രൂസ് യാത്രയ്ക്ക് ശേഷം കാറ്റ്ബായിൽ നിന്ന് ഹാനോയിലേക്കുള്ള ഈവനിംഗ് ബസ്സിൽ പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് വിയറ്റ്നാം ന്യൂ ഇയറിന്റെ തലേ ദിവസമായതിനാൽ ആ ബസ്സില്ല. വിയറ്റ്നാമീസ് വിശ്വാസം അനുസരിച്ച് പുതുവർഷാരംഭത്തിൽ പണിയെടുക്കുന്നത് നല്ല ശകുനമല്ല. ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ 3 ദിവസം കഴിഞ്ഞേ പോകാൻ പറ്റും. എങ്ങനെയെങ്കിലും മറുകരയുള്ള ഹൈഫോങ്ങിൽ എത്തിയാൽ മതിയെന്നായി. ഹൈഫോങ്ങിലേക്ക് പോകാനുള്ള കാറ്റ്ഹായ് ഫെറി ടെർമിനലെത്തി. പിറകിൽ കാണുന്ന ഫെറിയിലാണ് എനിക്ക് പോകേണ്ടത്. അവിടെ എത്തിയിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി ഹാനോയിലേക്ക് പോകാം. ഇന്ന് രാത്രി 9 മണിയാകുമ്പോഴേക്കും ഹാനോയി എത്തും. ഞാൻ ഇങ്ങോട്ട് വന്ന ഫെറി പോർട്ടിൽ നിന്നും ഇന്ന് ബോട്ടില്ല. പക്ഷെ ഹാനോയിലേക്കുള്ള ബസ്സും മറ്റു വാഹനങ്ങളും ഒക്കെ കയറ്റി പോകുന്ന കുറച്ചകലെയുള്ള ഫെറി പോർട്ടിൽ നിന്ന് ഹൈഫോങ്ങിലേക്ക് ബോട്ടുണ്ട്. അങ്ങനെ കാറ്റ്ബാ ടൗണിൽ നിന്ന് ടാക്സിയിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പെൻഫാ കൈ വിയങ് എന്ന ഈ പോർട്ടിൽ നിന്നും കാറ്റ്ഹായ് ദ്വീപിലെ പെൻഫാഗോട്ട് പോർട്ടിലേക്കാണ് ഈ ഫെറി പോകുന്നത്. കാറ്റ്ഹായ് ഒരു ദ്വീപാണെങ്കിലും അവിടെ നിന്നും ഹൈഫോങ്ങുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. അങ്ങനെ കാറ്റ്ഹായിൽ നിന്നും ടാക്സിയിൽ ഹൈഫോങ് റെയിൽവേ സ്റ്റേഷനിലെത്തി. വൈകുന്നേരം 6:40 ഹാനോയിലേക്ക് ഒരു ട്രെയിൻ ഉണ്ട്. ചെറിയൊരു സ്റ്റേഷനാണിത്. ഞാൻ ടിക്കറ്റ് ഇവിടേക്ക് വരുന്ന വഴി ഓൺലൈനിൽ ബുക്ക് ചെയ്തു. ന്യൂ ഇയർ ഈവ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വളരെ കുറച്ചു പേരെ സ്റ്റേഷനിലുള്ളൂ. വിയറ്റ്നാമിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിൻ വരുന്നതിന് കുറച്ച് മുൻപ് മാത്രമേ പ്ലാറ്റ്ഫോമിലേക്ക് ആൾക്കാരെ കടത്തിവിടുകയുള്ളൂ. പ്ലാറ്റ്ഫോമിന് റെയിൽവേ ട്രാക്കിൽ നിന്നും അധികം ഉയരമൊന്നുമില്ല. ഏകദേശം ഒരേ നിരപ്പിലാണ്. വിയറ്റ്നാമിലെ എൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണിത്. 2.5 മണിക്കൂർ കൊണ്ട് ഹാനോയ് എത്തും. ലോക്കൽ ട്രെയിൻ ആണെങ്കിലും നല്ല വൃത്തിയും വെടിപ്പുമുള്ള ട്രെയിനാണ്. ഹാനോയിൽ എത്തിയപ്പോൾ നല്ല മഴയാണ്. ഹോസ്റ്റലിൽ ചെക്ക് ഇൻ ചെയ്ത് ലഗേജ് ഒക്കെ അവിടെ വെച്ച് രാത്രി 11 മണിയോടെ പുറത്തിറങ്ങി. ഇവിടെ അടുത്തുള്ള ഒരു തടാകക്കരയിൽ 12 മണിക്ക് വിയറ്റ്നാം ന്യൂ ഇയർ ഫയർ വർക്സ് ഉണ്ട്. അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. റോഡിൽ മുഴുവൻ ന്യൂ ഇയർ ആഘോഷിക്കാൻ ഇറങ്ങിയ ജനങ്ങളാണ്. ചൈനയിൽ കൊറോണ കാരണം ചൈനീസ് ന്യൂ ഇയർ ആഘോഷങ്ങളെല്ലാം ക്യാൻസൽ ആക്കിയെങ്കിലും വിയറ്റ്നാമിൽ കുഴപ്പമൊന്നുമില്ല. മാസ്ക് വെക്കാതെ നല്ലൊരു ആൾക്കൂട്ടം തന്നെ ഇവിടെ കാണാം. ഹോൻകിയം തടാകക്കരയിൽ ഫയർ വർക്സ് കാണാൻ പറ്റിയ നല്ലൊരിടം നോക്കി കാത്തിരിപ്പ് തുടങ്ങി. മിനിറ്റ് നേരത്തെ വെടിക്കെട്ട് പ്രതീക്ഷിച്ച എന്നെ ഞെട്ടിച്ചുകൊണ്ട് 15 മിനിറ്റോളമുള്ള ഒരു കിടിലം വെടിക്കെട്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഹാനോയിലെ
പുതുവത്സര ദിനക്കാഴ്ചകളുമായി വീണ്ടും കാണാം.